ഹായ് ഹലോ. ഓരോ ഗിഫ്റ്റിനും ഓരോ സ്റ്റോറി പറയാനുണ്ട്. ഇന്നത്തെ ഒരു ഡിഫറെൻറ്റ് സ്റ്റോറിയാണേ. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഐ ഡി മാത്രമേ അറിയുള്ളൂ. ആൾക്കൊരു ചോക്ലേറ്റ് ബോക്സ് ഗിഫ്റ്റ് ചെയ്ത് തരുമെന്നായിരുന്നു കസ്റ്റമർ ആദ്യം മെസ്സേജ് അയച്ചത്. ആൾക്ക് വേറെയും കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. ആളുടെ പേര് കൊടുക്കുന്ന ആളോട് റിവീൽ ചെയ്യാൻ പാടില്ല. പിന്നെ ചോക്ലേറ്റ്സിൽ കൂടുതലും ജെംസ് ആഡ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അഡ്രസ്സ് ഫോൺ നമ്പർ ഒന്നുമില്ലാതെ എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരുന്നു ആദ്യം എൻ്റെ കൺഫ്യൂഷൻ. പിന്നെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നതാണല്ലോ. നമ്മുടെ ഉദ്ദേശം നല്ലതായതുകൊണ്ട് തന്നെ സാധനമൊക്കെ എനിക്ക് പെട്ടെന്ന് കൈ കിട്ടിയിട്ടോ. പിന്നെ ഇത് അയക്കേണ്ടത് കോയമ്പത്തൂരിലേക്കാണ്. എന്തായാലും ഗിഫ്റ്റ് ആളുടെ സേഫായി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു റീസണും ഇല്ലാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ് ചെയ്ത് ആരാന്ന് പോലും അറിയാതൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ആരാലും ഞെട്ടില്ലേ. ആര് തന്നെ വേക്കാന്നാൾ ചോദിച്ചപ്പോൾ പേര് റിവീൽ ചെയ്യാൻ ഇഷ്ടമല്ലാത്തൊരു ഫ്രണ്ട് തന്ന വേക്കാന്ന് മാത്രമേ ആളോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വർക്കായിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. ടാറ്റാ.